അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ വീടിൽ നിന്ന് 100 മീറ്റർ അപ്പുറമാണ് ബീച്ചുള്ളത്, ഞങ്ങളെ നോമ്പിൽപ്പുഴ തീരം. അപ്പോൾ ഞാൻ ആ കടപ്പുറവും ബീച്ചും കടലും ഞങ്ങളെ നാടും കാണിക്കാൻ പോകുന്നു. ഓക്കെ, എൻ്റെ വീടാണ് കാണുന്നതാണ്. അവിടുന്ന് നേരെ താഴോട്ട് ഇതാണ് നമ്മൾ കടലിലേക്ക് കടപ്പുറത്തേക്ക് പോകുന്ന വഴി. കണ്ടോ എന്താ രസം. ഞങ്ങൾ ബീച്ച് പുകഴ്ത്തി പറയുന്നതല്ല, അത് ഞങ്ങളെ ഉദുമ പടിഞ്ഞാറ് കടപ്പുറമാണ്, ബീച്ചാണിത്. നമ്മളെ ബസ് സ്റ്റാൻഡ് ഗസ്റ്റ് ഹൗസാണ്. ഒക്കെ നിറഞ്ഞു കിടക്കുകയാണ്. നല്ല വെള്ളമുണ്ട് പുഴയിൽ. ഇതാണ് ഞങ്ങൾ പോകുന്ന പാലം. അതിൽ വെള്ളമുണ്ട്, ഇല്ലെങ്കിൽ അതിൽ പോയിരുന്നത് ഈ പാലം. വെള്ളം അത് കുറച്ച് സാമൂഹിക ദ്രോഹികൾ ഇങ്ങനെ കച്ചറയെല്ലാം ഇട്ട് ഇവിടെ ആണെന്ന് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ വന്നിട്ട്. മുമ്പ് ആ പ്രശ്നമൊന്നും ഉണ്ടായിട്ടാ. പിന്നെ കടയിൽ നിന്ന് വന്നുകൊണ്ട് ഇവിടെ കുപ്പിയെല്ലാം പൊട്ടിച്ചിടുന്ന കുപ്പികളും പൊങ്ങി നിൽക്കുകയാണ്. എന്താ മനോഹരം നോക്കി, എന്താ വെരി നൈസ്. ഈ കാണുന്നതാണ് നമ്മളെ ലളിത് റിസോർട്ടിൽ നിന്ന് പിന്നെ കടപ്പുറത്തേക്ക് പോകുന്ന പാലമാണ്. ഇവിടെ എല്ലാം ഒരു ചെറിയ ചരിത്രമുണ്ട് ഈ സ്ഥലങ്ങളിൽ. ഇവിടെ മുമ്പ് 15ഓളം വീടുണ്ടായിരുന്നു. ഈ സ്ഥലം 15ഓളം വീടുണ്ടായിരുന്നു. പിന്നീട് കടൽക്ഷോഭം കൂടിയതിന് ശേഷം കടൽ വന്ന് ആ 15ഓളം വീടുകളെ കൊണ്ടുപോയി. അതേപോലെ ഇവിടെ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഇവിടെ വലിയൊരു ഗ്രൗണ്ട് തന്നെ ഉണ്ടായിരുന്നത്. ഇവിടെ ഇതിന് മുട്ടിയിട്ട് വരും, അതും കടൽ വന്ന് കൊണ്ടുപോയി. ആ സ്ഥലമെല്ലാം ഇപ്പോൾ പുഴയായിട്ട് മാറി. ഇതാണ് റിസോർട്ട് കാണുന്നത്. ഞങ്ങൾ നടന്ന് തോണിയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പോകുന്നുണ്ട്, തോണിയിലേ പോകുന്നുണ്ട്. ആ തോണിയിൽ കയറിയിട്ട് ഞങ്ങൾ പുഴ ഒന്ന് കറങ്ങുന്നുണ്ട്. കണ്ടോ ഞങ്ങളെ പുഴയുടെ ഭംഗി കണ്ട? നോമ്പിൽ പുഴയുടെ എങ്ങനെയുണ്ട് അത്തു പുഴ? എന്ത് യഥാർത്ഥ പേരെന്ത് ഇതിൻ്റെ? നമ്മളെ നാട്ടിൽ ഒതോത്ത് എന്നാണ് പറയല്. നോമ്പിൽ പുഴ എന്നെങ്ങനെയത് സംഭവം? ആ, നമ്മളെ നോമ്പിൽ പുഴ അറിയൂ, വണ്ടേ ഒതോത്ത് എന്നറിയുന്നത്. അത് ചെമ്പിരിക്കാണ്. ആ കാണുന്ന സ്ഥലം ചെമ്പിരിക്ക. ഇപ്പോൾ അവിടുന്ന് ഒരു പുഴൻ്റെ ഉണ്ടോ, അവിടുന്ന് ഇങ്ങോട്ടേക്ക് പിന്നെ ഞങ്ങളെ ഉദുമ പടിഞ്ഞാറ്. ഹലോ, പിന്നെ ഇന്നൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് നമ്മളത് ഈ അത്തുവിൻ്റെ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണ്, അവൻ്റെ ബർത്ത്ഡേ ആണ്. അവൻ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇന്ന് ഇവൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. രണ്ടേലും പിടിച്ചോ. Happy birthday to you. Happy birthday to you. Happy birthday to Ratu. Happy birthday to you. അമ്മേനോട്
പോട്ടാ. അപ്പൊ അവന്റെ ബർത്ത്ഡേ കഴിഞ്ഞിരിക്കുകയാണ്. അതാ കാണുന്നത് നമ്മളെ റിസോർട്ടാണ്. ലളിത് റിസോർട്ട്. കേക്കൊണ്ടിരുന്ന ആര് പറഞ്ഞു? കേക്കലെന്തോ ഈ ബോട്ടിന്റെ എന്തോ സാധനം. കൊട്ടിപ്പാടിടാം ഇന്ന് മംഗല്യഗാനങ്ങൾ പാടിടാം. മൈലാഞ്ചി കൈകൊട്ടിപ്പാടിടാം ഇന്ന് മംഗല്യഗാനങ്ങൾ പാടിടാം. ചേലത്ത മാരൻ വന്നെത്തുന്ന നേരം ചേലിൽ നമ്മേലൊന്ന് പാടിടാം. ചേലത്ത മാരൻ വന്നെത്തുന്ന നേരം ചേലിൽ നമ്മേലൊന്ന് പാടിടാം.
തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഇതമൊത്ത കല്യാണ നാളിതിലായി. ഇതൊന്ന് രസത്തിന് പാടിയതാണ്, ശരിയായിട്ടുണ്ടോന്ന് അറിയില്ല, തെറ്റുപറ്റിയിട്ടാണ് ക്ഷമിക്കണം. ഓക്കെ ഓക്കെ, താങ്ക് യു നമ്മളെ തോണി തുഴയുന്ന ആള് മാസ്ക് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇപ്പൊ മാസ്ക് വെച്ച് ഇവരാണ് അഷ്റഫ്, എന്റെ ക്ലാസ്മേറ്റ്. നല്ല കുഴിയുണ്ട് ഇവിടെ. പണ്ടൊരു പ്രാവശ്യം ഇവിടെ കുളിക്കാൻ വന്നിട്ട് ഇവിടെ ഞാൻ അറിയുമ്പോൾ ഒരു കുട്ടി മുങ്ങി മരിച്ച സ്ഥലമാണ്. നല്ല ആഴമുള്ള സ്ഥലം. കുറേ തോണികളുണ്ട്. ഈ സ്ഥലം ഇത് മുമ്പ് വേറെ ആൾക്കാരെ കയ്യിലുണ്ടായതാണ്. ഇപ്പൊ ഇത് മൊത്തം റിസോർട്ട് കൈയടക്കി, റിസോർട്ട് വാങ്ങിയത് സ്ഥലങ്ങളെല്ലാം മതിൽ കെട്ടിയിട്ടാ അപ്പുറമുള്ള റിസോർട്ട്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡ്, ആ സൈഡ് ഉദുമ പടിഞ്ഞാറും സെയിം അല്ല റിസോർട്ടിന്റെ കയ്യിലാണുള്ളത്. ഒരു തോണി വരുന്നുണ്ട്. വെരി നൈസ്, ബ്യൂട്ടിഫുൾ അല്ലേടാ? ആ അപ്പനോട് ചോദിച്ചാൽ എന്ത് എങ്ങനെയാണ് ഇവിടുത്തെ പഴയനെ കുറിച്ചിട്ട് രണ്ടാളോടും? നല്ല പാങ്ങുണ്ട് ഇവിടെ, എപ്പോഴും കുളിക്കാൻ നല്ല രസം ഉണ്ടാവും. നീ കുളിക്കാൻ വരലുണ്ട് ഇവിടെ? ഇന്നലെ അതിന്റെ മുയാന്ന് പോയി പറയുന്നത്. ചെമ്പിരിക്ക മമ്മേനെ നീന്താൻ അറിയോ? ഒരു മുഹമ്മദ്, ഇല്ലൊരു അത്തു, ഫറാസ്. തോണി എലിപ്പാഡ്. ഇങ്ങനെ ആടുന്ന മുതലക്കുഴി, അതപ്പുറം മുതലക്കുഴി. ആ മുതല പണ്ട് കാലത്ത് മുതലുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. ഓക്കെ, അപ്പൊ ഞങ്ങൾ റിട്ടേൺ പോവുകയാണ്, തിരിച്ചു പോകുന്നുണ്ട്. അവിടെ ഇത് ഞാൻ ഗ്ലാസ് വെച്ചിട്ടുണ്ട്, ഭയങ്കര വെയിലടിക്കുന്ന സൂര്യൻ്റെ, അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസ് വെച്ചിട്ടുള്ളത്. ഡാ ഹെലിപ്പോർട്ട് എല്ലാം രണ്ടാമതൊന്ന് കാണിച്ചു കൊടുത്തത് അവിടെ നമ്മളെ റിസോർട്ടിൻ്റെ. അടിപൊളി പ്ലേസ് ആണ്. അതിൻ്റെ ഇടയിൽ നല്ല ഉഷാറായിക്ക് പോകേണ്ട ആ ടൈമിനാണ് നമ്മളെ കൊറോണ വന്ന് എല്ലാം. അതില പറയും, അതിൽ തന്നെ കാണിക്കും. മമ്മത് പറയും, കുറിച്ചിട്ട് പറയും, ഈ റിസോർട്ടിനെ കുറിച്ചിട്ട് പറയും. റിസോർട്ടിനുള്ളിൽ കേറി വെക്കണം നിങ്ങൾ. നീ ഇതുവരെ പോയിട്ട് എത്താൻ കേറി വെക്കണം. എത്രോട്ട് പോയില്ലേ നീ പോയിരുന്നല്ലേ? നീ മീൻ പിടിക്കാൻ വന്നിരുന്നേടാ പുഴയില്? എപ്പോ? ബാപ്പാന്റെ അത്തുവാ? അത്തുന്റെ എങ്ങനെ ഉണ്ട് ഇന്നത്തെ ബർത്ത്ഡേ? എങ്ങനെ ഇഷ്ടപ്പെട്ട? സർപ്രൈസ് തോണിയിലാതില്ലേ? ഞാൻ തോണിയിൽ രണ്ടാമതൊന്ന് ഞങ്ങളെ ബർത്ത്ഡേ ഇതുവരെ അപ്പന്റെ ഭാഗ്യം തന്നെ. എനിക്ക് ഭയങ്കര ഭാഗ്യമാണ് അല്ലേ? ലഡാക്ക് ദ്വീപെല്ലാം നോക്ക്. ശ്രീലങ്ക എത്തി മുമ്പിൽ ഫ്രണ്ടിൽ കാണുന്നു. ലക്ഷദ്വീപ് നല്ല ആഴമുണ്ട്. ചെരിഞ്ഞിട്ട് പോയല്ല, നീന്താ അറിയാത്ത പടി കുത്തുന്ന എനിക്ക്.
ഞങ്ങളങ്ങനെ തോണി വെച്ച് ഞങ്ങൾ ഇവിടെ കരയിലേക്ക് വന്നത്. പിള്ളേരെല്ലാം കുളിക്കുന്നുണ്ട് ഇവിടെ. ഇത് കുറേ പുറത്തുനിന്ന് കുറേ പിള്ളേർ ആൾക്കാരെല്ലാം ബീച്ചിലേക്ക് വന്ന ആൾക്കാർ. ആയിരിക്കും പിച്ചോ നീന്താ അറിയോ? പിച്ചു റെഡി? പിച്ചു അങ്ങനെ പഠിക്കലേ. നീന്തേ അയ്യോ അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇത് ഷംസാദ്, മുജീബ്, അതുപോലെ ഷബീർ. ഒരു തോണി തള്ളുകയാണ്. ഓ ഭയങ്കരമാണ് സംഭവം ഷബീർ. ആ കളിയെല്ലാം കണ്ട. പുഴ അങ്ങനെയാകുമ്പോൾ സൈഡ് കടൽ. ഞങ്ങൾ കടപ്പുറമെല്ലാം പോയി ബീച്ചിലൊക്കെ പോയി തിരിച്ചു വന്ന് ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷമെല്ലാം ആഘോഷിച്ച് നമ്മളെ ബ്രദറിൻ്റെ മകൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ സൗണ്ടെല്ലാം കുറച്ച് കേൾക്കാതെ നിന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് കടപ്പുറത്ത് ഭയങ്കര കാറ്റായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാനുള്ള സാധ്യത കുറവാണ്. എന്നാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കാണുന്നത് സബ്സ്ക്രൈബ് അങ്ങനെ കൂടുതലായിട്ട് കാണുന്നില്ല. പ്ലീസ് ഒന്ന് ചെയ്യണം, ഒന്ന് ലൈക്ക് അടിക്കണം പ്ലീസ്.